വാണിരിക്കുന്ന കാലത്ത് ശ്രീകൈലാസത്ത് പരമേശ്വരനും പരമേശ്വരനല്ലെങ്കിൽ മാതാവും മനോർത്ത് പന്തീരാണ്ട കാലം ഇരുവരും കൂടി ഇരുന്നും പാർത്തും പുലർന്നു പോരുന്ന കാലത്തുണ്ടല്ലോ. അക്കാലത്തുണ്ടല്ലോ അച്ഛൻ പരമേശ്വരനല്ലത്തിനുണ്ടല്ലോ പാർവതിനല്ലെങ്കിൽ മാതാവിനോട് ചൊല്ലിപ്പട പറയുന്നു. കേട്ടുകൊണ്ടാലും എന്റെ പാർവതിയെ എനിക്ക് കഴിഞ്ഞ യുഗം കൊണ്ടും ഈ കഴിഞ്ഞ മണ്ഡലം കൊണ്ടും മനോർത്ത് പന്തീരാണ്ടക്കാലമായി ഹിമകൂട പർവ്വതത്തിന്റെ ചാരുകത്തിൽ മുടങ്ങിക്കിടക്കുന്ന പകൽപ്പള്ളി കെട്ടനായിട്ടൊന്ന് വെട്ടിക്കഥ മുറിച്ചേ മതി പോരുകയുള്ളൂ എന്ന് അച്ഛൻ പരമേശ്വരനല്ലത്തിനുണ്ടല്ലോ അരുളി ചെയ്യുന്നു. ഒരു നേരത്ത് അന്നേരത്തെങ്കിലുണ്ടല്ലോ ഇത് കേട്ട പാർവതി അല്ലെങ്കിൽ മാതാവ് ചൊല്ലിപ്പട പറയുന്നു. നിങ്ങൾ താനെ പകൽപ്പള്ളി കെട്ടനായാട്ടിന് എഴുന്നള്ളി പോകുന്ന അച്ഛൻ തിരുവടി നിങ്ങളാണെങ്കിലോ അച്ഛാ നിങ്ങൾ കുളിക്കണം, കുറിക്കണം, എഴുതത്തെ പാൽ പൊടിപൂജ ഒച്ചപ്പല അമൃതങ്ങളൊക്കെ കഴിഞ്ഞേ നിങ്ങൾ പകൽപ്പള്ളി കെട്ടനായാട്ടിന് എഴുന്നള്ളി പോകാവൂ എന്നരുളി ചെയ്യുന്നു. ഒരു നേരത്തെങ്കിലുണ്ടല്ലോ അന്നേരത്തെങ്കിലുണ്ടല്ലോ അച്ഛൻ പരമേശ്വരനല്ലത്തിനുണ്ടല്ലോ താൻ നിത്യം നീരാടുന്ന വെണ്ണചോരശ്രീ പാൽക്കടലോടെ ഇറങ്ങിക്കുന്നു. പരമേശ്വരനല്ലത്തിനുണ്ടല്ലോ കുടുംബദേവാരങ്ങളൊക്കെ കഴിച്ചു കാണുന്ന ഒരു നേരത്ത് ഭസ്മാദേവാരക്കൊട്ടിൽ അടർന്നു ഭസ്മാദേവാരങ്ങളും കഴിച്ചു പരമേശ്വരനല്ലത്തിനുണ്ടല്ലോ തന്റെ 6 ജലാഭരണങ്ങളൊക്കെ പേർത്തണിഞ്ഞ് ശ്രീകൈലാസത്ത് വന്ന് അരിയിരിക്കുന്ന നേരത്തെങ്കിലുണ്ടല്ലോ അന്നേരത്തിങ്കൽ പാർവതി നല്ലയ്യ മാതാവ് ചെറിയൊരു പച്ച പാൽപ്പൊടി പൂജ പച്ച പരയമൃതങ്ങളൊക്കെ വെച്ചൊരുക്കി പരമേശ്വരനല്ലത്തിനുണ്ടല്ലോ പാലുണ്ട് പൈതാഹത്തെ തീർത്ത് 100 വിശപ്പടക്കി 1001 ചെമ്പെങ്ങിന്റെ എഴുതിരാല വെട്ടി തിരുവായ്ക്ക് അമൃതം കഴിഞ്ഞ് അരിയിരിക്കുന്ന ഒരു നേരത്ത് അന്നേരത്തിങ്കൽ അച്ഛൻ പരമേശ്വരനല്ലത്തിനുണ്ടല്ലോ പാർവതി നല്ലയ്യ മാതാവിനോട് ചൊല്ലിപ്പട പറയുന്നു. എനിക്കിങ്ങനെ കളിച്ചും ചിരിച്ചും ഇരുന്നാൽ മതി പോരില്ല എന്റെ പാർവതിയെ. എനിക്കിപ്പോൾ തന്നെ പകൽപ്പള്ളി കെട്ടനായാട്ടിന് എഴുന്നള്ളിപ്പോയേ മതിയാവൂ എന്നരുളി ചെയ്യുന്ന ഒരു നേരത്ത് അന്നേരത്തെങ്കിലുണ്ടല്ലോ അച്ഛൻ പരമേശ്വരനല്ലത്തിനുണ്ടല്ലോ മലയിൽ വാഴുന്ന വെള്ളാനയെ വലിപ്പിച്ചു. ആനയെ മാറോട് തേപ്പിച്ചു, കുളി കഴിപ്പിച്ചു. ആനയ്ക്ക് നെറ്റിപ്പട്ടം, ഉണ്ണിക്കോളം, മാലവട്ടം, വെഞ്ചാമരം, പൂക്കളങ്ങൾ നിവർത്തിച്ചു. അച്ഛൻ പരമേശ്വരനല്ലത്തിനുണ്ടല്ലോ ഒട്ടും പിടിയാലാഭാരം പടവകൃതാഘോഷത്തോടുകൂടി ആനക്കഴുത്തിൽ ചെന്ന് അരയിരുന്നു പരമേശ്വരനല്ലത്തിനുണ്ടല്ലോ മാതാവിനോട് യാത്രയും ചൊല്ലി അച്ഛൻ പരമേശ്വരനല്ലത്തൻ കൊട്ടുപിടിയാലാഭാരം പടവകൃതാഘോഷത്തോടുകൂടി ഇന്ദ്രാമണ്ഡലം കടന്നു, ചന്ദ്രാമണ്ഡലം കടന്നു, ദേവാമണ്ഡലം കടന്നു, അസുരമണ്ഡലം കടന്നു, അത്തിക്കുന്ന് കടന്നു, ഇത്തിക്കുന്ന് കടന്നു, എത്തിയമ്പരത്തി ചെറുമാകുന്ന് കടന്നു, അനലി എന്ന വെല്ലുപുലിൽ എന്ന മുട്ടമോടിയുടെ കടന്നു. കേലിങ്ങ ശാലനിറമേഴും മയ്യം പുലരുവാനുള്ളപ്പോ ഓളികുന്നു കാട്ടകത്തോട് നമ്മൾ ചെല്ലുന്നു ഒരു നേരത്തെങ്കിലുണ്ടല്ലോ ഓളികുന്നു കാട്ടകത്തോട് നമ്മൾ ചെല്ലുന്നു ഒരു നേരത്തുണ്ടല്ലോ ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്നോളത്തെ തന്നെ ചാവാലിക്കിഴങ്ങുകളൊക്കെ കുത്തിയും പറിച്ചും നിലനിൽക്കുന്ന കൂളിവാഹനവെള്ളവത്തി പെണ്ണിനെ കാണുന്ന ഒരു നേരത്തെങ്കിലുണ്ടല്ലോ കൂളിവാഹനവെള്ളവത്തി പെണ്ണിനെ കാണുന്ന ഒരു നേരത്തെങ്കിൽ കൂളിവാഹനവെള്ളവത്തി പെണ്ണിന്റെ പിച്ചളവളകളും പിച്ചളമോതിരങ്ങളും കൂറാക്കോല് കൂറാക്കൊട്ട മുഷിഞ്ഞോത്രം സുണങ്ങളിഞ്ഞമാർ വീടാൻ കൂന്തൾവാരം കാണുന്ന ഒരു നേരത്തെ പരമേശ്വരനല്ലത്തിന് കൂളിവാഹനവെള്ളവത്തിപ്പെണ്ണിനൊന്ന് തൊട്ടാക്കൊള്ളാം, പുണർന്നാകൊള്ളാം, ഒട്ടുകീർത്തി സംഘമോഹാദികളൊക്കെ കഴിച്ചാൽ കൊള്ളാമെന്ന് തിരുമനസ്സിലൊരു മോഹമുണ്ടെന്ന് കാണുന്ന ഒരു നേരത്ത് അന്നേരത്തെങ്കിലുണ്ടല്ലോ അച്ഛൻ പരമേശ്വരനല്ലത്തിനുണ്ടല്ലോ വെള്ളാനിയെ നിലനിർത്തി ആനപ്പുറത്ത് നിന്ന് കീഴറങ്ങി പരമേശ്വരനല്ലത്തൻ കൂളിവാഹനവെള്ളവത്തിപ്പെണ്ണിനെ തൊടുവാനും തീണ്ടുവാനുമായി അടുത്തറിയെ ചെല്ലുന്ന ഒരു നേരത്തെങ്കിലുണ്ടല്ലോ അന്നേരത്തെങ്കിലുണ്ടല്ലോ കൂളിവാഹനവെള്ളവത്തിപ്പെണ്ണി ചൊല്ലിപ്പട പറയുന്നു. ഹരിഹരി കാലഘട്ടം കലിയുഗം എന്നറിഞ്ഞില്ലല്ലോ എന്റെ ബ്രഹ്മാവേ. എന്നെ സൃഷ്ടിച്ച ശിവലോകത്ത് നല്ല ചിനിവണ്ണം തോന്നിയതെന്താകുന്നു നിങ്ങൾ തക്കോപദേശം കണ്ടേ മതി പോരുകയുള്ളോ എന്ന് തിരുമനത്തിലും നിന്നിട്ടല്ലേ കൂളിവാഹനവെള്ളവത്തിപ്പെണ്ണുണ്ടല്ലോ. അവിടെ നിന്നും മായം പറഞ്ഞു ഓടറാസം വഴിയോടി മൺറാസം വഴി വണ്ടിയൊക്കെ ലിംഗശാല നിറമേഴുമയും പുലരുവാനുള്ളപ്പോ ഈ കൈലാസത്തിന്റെ പത്തേമാനെന്ന ചെമ്പിട്ടാമല്ലി പോർപ്പിടിയോടെ ചെന്നു. പാർവതി നല്ലയ്യ മാതാവിനെ വിളികോർന്ന് പാർവതി നല്ലയ്യ മാതാവുണ്ടല്ലോ പുറചാല പുറന്തളത്തുവന്ന് നോക്കുന്നു ഒരു നേരത്തിങ്കൽ അന്നേരത്തിങ്കിലുണ്ടല്ലോ കൂളിവാഹനവെള്ളവത്തിപ്പെണ്ണിനെ കാണുന്ന ഒരു നേരത്ത് അന്നേരത്തെങ്കിൽ പാർവതി നല്ലയ്യ മാതാവുണ്ടല്ലോ കൂളിവാഹനവെള്ളവത്തിപ്പെണ്ണിനോടുണ്ടായ കോൾവാർത്തകളൊക്കെ ചൊല്ലി ചോദിക്കുന്ന ഒരു നേരത്തിങ്കൽ അന്നേരത്തെങ്കിലുണ്ടല്ലോ കൂളിവാഹനവെള്ളവത്തിപ്പെണ്ണുണ്ടല്ലോ ഉണ്ടായ കോൾവാർത്തകളൊക്കെ പരമേശ്വരി മാതാവിനോട് ചൊല്ലിപ്പട പറയുന്നു ഒരു നേരത്തെങ്കിലുണ്ടല്ലോ അന്നേരത്തെങ്കിൽ ഇത് കേട്ട പാർവതി നല്ലയ്യ മാതാവ് ചൊല്ലിപ്പട പറയുന്നു. നീ ഒന്നുകൊണ്ടും 9 കൊണ്ടും ഖേദിക്ക വേണ്ടെന്ന് കൂളിവാഹനവെള്ളവത്തിപ്പെണ്ണെ, ഇതിന് വേണ്ടുന്ന തക്കോപദേശങ്ങളൊക്കെ ഞാൻ കണ്ടുകൊള്ളാമെന്ന് പരമേശ്വരി നല്ലയ്യ മാതാവ് കൂളിവാഹനവെള്ളവത്തിപ്പെണ്ണിനോട് അരുളി ചെയ്യുന്ന ഒരു നേരത്ത് അന്നേരത്തെങ്കിലുണ്ടല്ലോ പാർവതി നല്ലയ്യ മാതാവ് കൂളിവാഹനവെള്ളവത്തിപ്പെണ്ണിനോട് അരുളി ചെയ്യുന്നു. കേട്ടുകൊണ്ടാലും എന്റെ കൂളിവാഹനവെള്ളവത്തിപ്പെണ്ണെ, നീ നിന്റെ മുക്ഷിവസ്ത്രങ്ങളും
മുഷ്ടിവസ്ത്രങ്ങളും ആടജലാഭരണങ്ങളും പിച്ചളകളും പിച്ചളമോദരങ്ങളൊക്കെ എനിക്ക് മാറിപ്പാർന്ന് വെച്ച് തന്നാലും ഞാൻ എൻ്റെ കമ്പിത്തോട അങ്ങനെയുള്ള ആടജലാഭരണങ്ങളൊക്കെ നിനക്കും മാറിപ്പാർന്ന് വെച്ച് തരാമെന്ന് അരുളി ചെയ്യുന്ന ഒരു നേരത്തെ ഇരുവരുടെയും ആടജലാഭരണങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പാർന്ന് കൊടുത്ത് കാണുന്ന ഒരു നേരത്തെങ്കിലുണ്ടല്ലോ അന്നേരത്തെങ്കിലുണ്ടല്ലോ പാർവതി അല്ലെങ്കിൽ മാതാവ് കൂളിവാഹനത്തിൽ പെണ്ണിനോട് ചൊല്ലി ചോദിച്ചു കാണുന്ന ഒരു നേരത്ത് ഇപ്പോൾ എന്നെ കണ്ടാൽ ആരെന്നുമേ വരുന്നുണ്ടോ എന്നുകൂടി എന്റെ കൂളിവാഹനത്തിൽ പെണ്ണെ എന്ന് ചോദിക്കുന്ന ഒരു നേരത്തെങ്കിലുണ്ടല്ലോ അന്നേരത്തെങ്കിലുണ്ടല്ലോ കൂളിവാഹനത്തിൽ പെണ്ണ് പാർവതി അല്ലെങ്കിൽ മാതാവിനോട് ചൊല്ലിപ്പട പറയുന്നു ഇപ്പോൾ നിങ്ങളെ കണ്ടാലോ എന്റെ നേരത്തെ പറ്റി കരിനീരിൽ എന്നൊരു കാര്യം തോന്നുകയുള്ളൂ എന്ന് ചെയ്യുന്ന ഒരു നേരത്തെ അന്നേരത്തെങ്കിലുണ്ടല്ലോ പരമേശ്വരൻ അല്ലെങ്കിൽ മാതാവ് കൂളിവാഹനത്തിൽ പെണ്ണിനോട് ചൊല്ലിപ്പട പറയുന്നു എന്തായാലും നീ ഇവിടെ ശ്രീകൈലാസം കാക്കും നിലനിൽക്കേണ്ട കൂളിവാഹനത്തിൽ പെണ്ണെ ഞാനൊന്ന് കൂടികുന്നും കാട്ടം വരെ പോയി വരാമെന്ന് പരമേശ്വരൻ അല്ലെങ്കിൽ മാതാവ് കൂളിവാഹനത്തിൽ പെണ്ണിനോട് അരുളി ചെയ്തിട്ടുണ്ടല്ലോ ശ്രീകൈലാസം കാക്കുവാനായി കൂളിവാഹനത്തിൽ പെണ്ണിനെ നിലനിർത്തി പാർവതി അല്ലെങ്കിൽ മാതാവ് പെണ്ണിനോട് യാത്രയും ചൊല്ലി ഇന്ദ്രാമണ്ഡലം കടന്നു ചന്ദ്രാമണ്ഡലം കടന്നു ദേവാമണ്ഡലം കടന്നു അസുരമണ്ഡലം കടന്നു അത്തിക്കുന്നു കടന്നു എത്തിക്കുന്നു കടന്നു ചെത്തിച്ചമ്പരത്തി ചെറുമാകുന്നു കടന്നു അനലിയെന്ന പുനലിയെന്ന പുഷ്പമോടിയാണ് കടന്നു ഒക്കെയിലും ഗംഗശാല നിറമേഴും മയ്യം പുലരുവാനുള്ളപ്പോ കൂളികുന്നും കാട്ടകത്തോട് മുറി ചെല്ലുന്ന ഒരു നേരത്തെ കൂളികുന്നും കാട്ടകത്തോട് മുറി ചെല്ലുന്ന ഒരു നേരത്തുണ്ടല്ലോ ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളത്ത് കന്ന ജാവാലിക്കിഴങ്ങുകളൊക്കെ കൊത്തിയും പറിച്ചും നിലനിൽക്കുന്ന ഒരു നേരത്തെങ്കിലുണ്ടല്ലോ അന്നേരത്തെങ്കിലുണ്ടല്ലോ അച്ഛൻ പരമേശ്വരൻ നല്ലച്ഛനുണ്ടല്ലോ കൂളിവാഹനത്തിൽ പെണ്ണിനെ തിരുമനസിലും നിലനിട്ടല്ലേ പകൽ പള്ളി കേട്ട നായാട്ട് വെട്ടിക്കഥ മുടിച്ച് കൂളികുന്നും കാട്ടത്തോടെ മടക്കം വരുന്ന ഒരു നേരത്തെങ്കിലുണ്ടല്ലോ അന്നേരത്തെങ്കിൽ പാർവതി അല്ലെങ്കിൽ മാതാവിനെ കാണുന്ന ഒരു നേരത്ത് കൂളിവാഹനത്തിൽ പെണ്ണാണെന്ന് തിരുമനസിലും നിലനിട്ടല്ലേ ഇരുവരും കൂടി തൊട്ട് തീറ്റി സംഘമോഹാദികളൊക്കെ കഴിച്ചു കാണുന്ന ഒരു നേരത്തെങ്കിൽ അന്നേരത്തെങ്കിൽ പരമേശ്വരൻ അല്ലെങ്കിൽ മാതാവിന്റെ വലത്തെ തുടമക്കൂടി വിങ്ങു വീണു വിങ്ങനെ ഒരു മൂടൽ കിഴങ്ങാക്കി തോറ്റി വെച്ചു അതിന്റെ മീതെ അവിടെ കൂരാക്കത്തോണ്ട് അമർത്തി വെച്ചു കൂരാക്കോലെടുത്ത് വെച്ചു ഞങ്ങളാമുള്ളു കുട്ടിക്ക് തിരുവടയാളം വെച്ച് അരയിരിക്കുന്ന നേരത്തെങ്കിലുണ്ടല്ലോ പാർവതി മാതാവല്ലേ കുളികുരിദേവാരിതങ്ങളൊക്കെ കഴിച്ചു ഇന്ദ്രാമണ്ഡലം കടന്നു ചന്ദ്രാമണ്ഡലം കടന്നു ദേവാമണ്ഡലം കടന്നു അസുരാമണ്ഡലം കടന്നു അത്തിക്കുന്ന് കടന്നു ഇത്തിക്കുന്ന് കടന്നു ശ്രീകൈലാസത്തിന്റെ പത്തേമാനെന്ന വല്യ പോർപ്പടിയോട് നിരന്നു പാർവതി മാതാവ് കൂളിവാക പെണ്ണിനെ വിളി പകർന്നു കേട്ടുകൊണ്ടാകിലോ എന്റെ കൂളിവാക പെണ്ണെ ഒന്ന് രണ്ട് മൂന്ന് കൊക്കോടുകളോ ചെവിളി പകരുന്ന ഒരു നേരത്ത് ആ മന്ന വിളിയകത്ത് കേട്ടു കൂളിവാക പെണ്ണ് ശ്രീകൈലാസത്തിന്റെ പത്തേമാനെന്ന വല്യ പോർപ്പടിയോടെ വന്ന് നിലനിൽക്കുന്ന ഒരു നേരത്തല്ലേ പാർവതി മാതാവിനെ കാണുന്നു ഒരു നേരത്തെ പാർവതി മാതാവും അരുളി ചെയ്തു കേട്ടുകൊണ്ടാകിലോ എന്റെ കൂളിവാക പെണ്ണെ നിനക്കെന്നേക്കും കഴിയുവാനുള്ള നിധി ഞാൻ കൂളികുന്നം കാട്ടകത്ത് നേടി വെച്ചിട്ടുണ്ട് ആ നിധി എടുത്ത് നീ പുലർന്നിടുക എന്നും തന്നെ അരുളി ചെയ്തു വാടിച്ചോരം കൊടുത്തു പാർവതി മാതാവിനോട് യാത്രയും ചൊല്ലി കൂളിവാക പെണ്ണ് ഇന്ദ്രാമണ്ഡലം കടന്നു ചന്ദ്രാമണ്ഡലം കടന്നു ദേവാമണ്ഡലം കടന്നു അസുരാമണ്ഡലം കടന്നു അത്തിക്കുന്ന് കടന്നു ഇത്തിക്കുന്ന് കടന്നു കൂളികുന്നം കാട്ടകത്തോടെ നിവരചെന്നു കൂളിവാക പെണ്ണ് ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച ചണ്ണ ചാവാലി നേർക്കിഴങ്ങുകളൊക്കെ കുത്തിയും ആദ്യം പറിച്ചും നിലനിൽക്കുന്ന ഒരു നേരത്ത് മൂടലോടൊരു കിഴങ്ങും ചേലയും വന്ന് ഒപ്പം പിറക്കുവേദം ചെയ്തു മൂടലോടെ കിഴങ്ങെടുത്തു അവളുടെ കൂര കൊട്ടയിലെടുത്തു വെച്ചു എടുക്കാമല്ലെന്ന് കണ്ട് കൊട്ടയെടുത്തു തൃത്തലയിലെടുത്തേറ്റി നടക്കാമല്ലെന്ന് കണ്ട് വഴി നടന്നു കൂളിവാകപ്പെണ്ണ കോടരാസം മൂടി മൺരാസം വണ്ടി അവളുടെ മാടപ്പുരായി കോലപ്പടക്കൊട്ടിന്റെ വലതിരികെ കൊണ്ടുവച്ചു കൊട്ടയും ഇറക്കി വെച്ചു നിറവരാപൊന്നും മണിവിളക്കും കുളർത്തി വെച്ചു അന്നേരത്തല്ലേ അവളുടെ ഭർത്താവാകുന്ന
ചക്കഞ്ചേനഞ്ചർ പറയനല്ലേ പോയിട്ടെന്നേക്ക് 7 നാളായി മാർഗവലിക്ക് യന്ത്രെഴുതുവാനും കുഴിവരി കളയുവാനും ചാഴിക്കേട് നോക്കുവാനും പുഴുക്കേട് നോക്കുവാനും വെട്ടിയ കോഴിയുമായ ചക്കഞ്ചേനഞ്ചർ പറയനല്ലേ അവരുടെ മാടവും മാടപ്പുരായും കോലപ്പടക്കൊള്ളിന്റെ വലതിരികെ വഴി വരുന്ന ഒരു നേരത്ത് അയങ്കോലപ്പടക്കൊള്ളിനുള്ളിലല്ലേ നനനന പറയുന്നു ചിരിക്കുന്നു തൊണ്ണി കൊണ്ട് തുടി കൊട്ടുന്നു കൊക്കര വീണ കുഴിതാളം തൊണ്ടിട്ടാൻ തുടികളൊക്കെ കൊട്ടിക്കളിക്കുന്ന ഒരു നേരത്ത് നാഗം പോലാടുന്നു ഭൂതം പോലെ പൊങ്ങുന്നു മണി പോലെ കിലുങ്ങുന്നു കിന്നരം പോലെ പാടുന്നു തുമ്പി പോലെ ചിരിക്കുന്നു ഉണ്ണി സ്ത്രീവന മക്കളുടെ ആർപ്പുഴി അട്ടാസം കേട്ടൊരു നേരത്തെ പേടിച്ചു ഭയപ്പെട്ടു ചക്കഞ്ചേനഞ്ചർ പറയുന്നല്ലേ കൂളിവാകപ്പെണ്ണിനെ എവിടെ പകർന്നു കേട്ടുകൊണ്ടാകലോ എന്റെ കൂളിവാകപ്പെണ്ണെ ഞാനിവിടെ നിന്ന് പോകുമ്പോൾ നിനക്കൊരു ആൺതുളി ഗർഭമുളമായിട്ടില്ലല്ലോ ഈ കണ്ട ഉണ്ണി സ്ത്രീവന മക്കളെ നിനക്ക് എവിടെ നിന്ന് കിട്ടി എന്റെ കൂളിവാകെ എന്നും താൻ അരുളി ചെയ്യുന്നു ഒരു നേരത്തെ പിടിക്കരുതാത്ത കയ്യങ്ങാനും നീ പിടിച്ചു പോയോ ഉണ്ണരുതാത്തുള്ള വാങ്ങി നീ ഉണ്ടുപോയോ കിടക്കരുതാത്ത വായലങ്ങാനും നീ കിടന്നു പോയോ എന്റെ കൂളിവാകപ്പെണ്ണെ എന്നും താനെ അരുളി ചെയ്യുന്ന ഒരു നേരത്തെ അരിയരീ കലിയുഗം കാലകഷ്ടം എന്റെ ബ്രഹ്മാവേ പിടിക്കരുതാത്ത കൈ ഞാൻ പിടിച്ചവളല്ല ഉണ്ണരുതാത്തുള്ള വാങ്ങി ഞാൻ ഉണ്ടവളല്ല കിടക്കരുതാത്ത വായിൽ ഞാൻ കിടന്നവളല്ല ഇന്നലെ പെയ്ത മഴയ്ക്കുന്നു മുളച്ച ചന്നജാവാലി നേർക്കിഴങ്ങുകളൊക്കെ കുത്തിയും മാതിയും പറിച്ചു നിൽക്കുന്നു ഒരു നേരത്ത് മൂടലോടൊരു കിഴങ്ങും ചീലയും വന്നൊപ്പം പിറക്കുകയും ചെയ്തു മൂടലോട് കിഴങ്ങെടുത്തു പൂരാ കൊട്ടയിലാക്കി കരടിയെന്ന തൊടുകുളത്തിന്റെ വൻകരയോട് കൊണ്ടുചെന്നു മൂടലോട് കിഴങ്ങല്ലേ തേച്ചുരച്ച് കഴുകി കുത്തിപ്പൊളിച്ചു നോക്കുന്നു ഒരു നേരത്ത് ആയതിൽ നിന്നും ഉത്ഭവിച്ച ഉണ്ണി സ്ത്രീ പുനമക്കളൊക്കെ ഇവരാകുന്നു എന്റെ ചക്കാചേനാചർ പറയാ നേരഴകായ എന്റെ ഭർത്താവേ എന്നും താനരുളി ചെയ്യുന്ന ഒരു നേരത്തെ 400 കുട്ടി ചാത്തന്മാരില്ലേ ഇവർക്ക് ചിരടി കെട്ടണം ഓമന പേര് വിളിക്കണം സ്ത്രീ കൈലാസത്ത് കൊണ്ടുപോകണം ശ്രീ പരമേശ്വരൻ തിരുവനന്തപുരം കയ്യാല് ചിരടി കെട്ടി ഓമന പേരും വിളിച്ചേ മതിയാവോ എന്നും താനരുളി ചെയ്യുന്ന ഒരു നേരത്ത് ആയത് കേട്ട ചക്കഞ്ചേനഞ്ചർ പറയുന്നല്ലേ മാർഗപ്പെട്ടി പെട്ടകങ്ങളൊക്കെ പണിതൊരുക്കി മാർഗപ്പെട്ടി പെട്ടകത്തിലൊക്കെ ഉണ്ണി സ്ത്രീയുടെ മക്കളെ പറക്കി അടക്കി ഒതുക്കി എടുത്തു വെച്ചു മാർഗപ്പെട്ടിയുടെ വായടച്ചു മാർഗപ്പെട്ടി പെട്ടകങ്ങളൊക്കെ തലയിലെടുത്തേറ്റി നടക്കാമെല്ലെന്ന് കണ്ടുവഴി നടന്നു മൂടരാസം മൂടി മണ്ഡരാസം മണ്ടി ശ്രീകൈലാസത്തിന്റെ 10 വാരെന്ന വല്ലിപ്പോർപ്പടിയോടെ നിമർന്നു മാർഗപ്പെട്ടി പെട്ടകങ്ങളൊക്കെ ഇറക്കി വെച്ചു മാർഗപ്പെട്ടി പെട്ടകത്തിന്റെ താഴ് തുറന്നു ഒരു നേരത്ത് ഉണ്ണി സ്ത്രീപുരമക്കളല്ലേ ശ്രീ കൈലാസത്തേക്കെടുത്ത് ചാടുന്നു ഓടുന്നു തക്കുന്നു തകർക്കുന്നു നേരത്തല്ലേ ചക്കഞ്ചേനഞ്ചർ പറയുന്നല്ലേ ശ്രീ പരമേശ്വരൻ തിരുവടി നല്ല അച്ഛനെ വിളി പകർന്നു കേട്ടുകൊണ്ടാകിലോ എന്റെ ശ്രീ പരമേശ്വര തിരുവടി നല്ലച്ച ശ്രീ പരമേശ്വര തിരുവടി നല്ലച്ച ശ്രീ കൈലാസനാഥ എന്നിങ്ങനെ 1 2 3 കൊക്കോട് ഒരു ലോചവിളി പകരുന്നു ഒരു നേരത്ത് ആമന്ന വിളിയകത്ത് കേട്ടു പാർവതി മാതാവ് ശ്രീ കൈലാസത്തിന്റെ ഭക്തേമാനെന്ന വല്ലി പോർപ്പടിയോടെ വന്ന് നിലനിൽക്കുന്ന ഒരു നേരത്തല്ലേ 400 കുട്ടി ചാത്തന്മാരെ കാണുന്ന ഒരു നേരത്തെ ഒക്കേലും ഇളയ മകനാകുന്ന വിഷ്ണുവെങ്കിൽ പിറന്ന പൊന്നുണ്ണിയെ കാണുന്ന ഒരു നേരത്തല്ലേ ഭവിഷ്യവായിൽ വളർ പുഞ്ചിരിയും കൊണ്ടു പാർവതി മാതാവ് പേടിച്ചു ഭയപ്പെട്ടു അകശാലയിലോടി ഇടകടന്നു ശ്രീ പരമേശ്വരൻ തിരുവടി നല്ലച്ഛനോട് അരുളി ചെയ്യുന്ന ഒരു നേരത്തല്ലേ ശ്രീ പരമേശ്വരൻ തിരുവടി നല്ലച്ഛനല്ലേ ശ്രീ കൈലാസത്തിന്റെ 10 മാനെന്ന വല്ലിപ്പോർപ്പടിയോടെ വന്ന് നിലനിൽക്കുന്ന ഒരു നേരത്ത് 400 കുട്ടിച്ചാത്തന്മാരെ
കാണുന്ന ഒരു നേരത്തൊക്കേലും ഇളയ മകനാകുന്ന വിഷുവിൽ പിറന്ന പൊന്നുണ്ണിയെ കാണുന്ന ഒരു നേരത്ത് കുത്താതെ കാത് മുറിയാതെ ശംഖചക്രം ഇടംപിരി യോഗവട്ടം വലംപിരി പൂണുനൂല് ശ്രീ പരമേശ്വരൻ തിരുവടി നല്ലച്ഛന്റെ വട്ടമത്തണി മുഖവും തിരുനെറ്റിയിൽ ചന്ദ്രക്കലയും വലം കയ്യിൽ ശംഖും മുദ്രയും കാണുന്ന ഒരു നേരത്തെ ശ്രീ പരമേശ്വരൻ തിരുവടി നല്ലച്ഛനല്ലേ ഭവിഷ്യവായിൽ വളർ പുഞ്ചിരിയും പൂണ്ടു ചക്കഞ്ചേനഞ്ചർ പറയുന്നേ എവിടെ പകർന്നു കേട്ടുകൊണ്ടാകിലോ ചക്കാചേനാജൻ പറയാ വാഗക്കാട്ടിൽ കിടന്നു വാഗവള്ളി വയർവള്ളി കുന്നുവള്ളി ഭാർവള്ളിയൊക്കെ ചാവച്ചും ചുട്ട ചാവച്ചും മന്ത്രി ചാവച്ചും മുച്ചാവച്ചൊക്കെ മുറിച്ചെടുത്തു കൊണ്ടുവന്ന് ഉണ്ണി ശ്രീമക്കളുടെ അരയിലല്ലേ അരനൂലാക്കി പിരിച്ചണച്ചു കെട്ടി ഓമനപ്പേരും വിളിച്ചു കൊള്ളുക എന്നും താനെ അരുളി ചെയ്യുന്ന ഒരു നേരത്ത് ആയത് കേട്ടാ ചക്കൻ ചേനഞ്ചർ പറയുന്നല്ലേ വാഗക്കാട്ടിൽ കടന്നു വാഗവള്ളി വയറുവള്ളി കുന്നുവള്ളി പാർവള്ളിയൊക്കെ ചാവച്ചും ചുട്ട ചാവച്ചും മന്ത്രി ചാവച്ചും മുച്ചാവച്ചൊക്കെ മുറിച്ചെടുത്തു കൊണ്ടുവന്ന് ഉണ്ണി ശ്രീപുരമക്കളുടെ അരയിലല്ലേ അരനൂലാക്കി പിരിച്ചടച്ച് കെട്ടി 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 ചെല്ലുന്ന ഒരു നേരത്തൊക്കെ ഇളയ മകനാകുന്ന വിഷുവെങ്കിൽ പിറന്ന പൊന്നുണ്ണിയുടെ അരയിലല്ലേ വാഗവള്ളി വയറുവള്ളി കുന്നുവള്ളി പാർവള്ളിയൊക്കെ അരനൂലാക്കി പിരിച്ചടച്ച് കെട്ടുവാൻ കൊണ്ട് ചെല്ലുന്ന ഒരു നേരത്ത് നീ എന്നെ തോട്ടു പോകരുത് തീണ്ടി പോകരുത് എന്റെ അച്ഛൻ ശ്രീ കൈലാസത്തെ ശ്രീ പരമേശ്വരൻ തിരുവടി നല്ലച്ഛൻ എന്റെ അച്ഛനാകുന്നു പാർവതി മാതാവ് എന്റെ അമ്മയാകുന്നു എന്റെ അമ്മ പാർവതി മാതാവ് ഉടുത്തിരിക്കുന്ന മഞ്ഞ പൂന്തുകലാടയുടെ നാൽവിരൽ ചെയ്തിയ കർണ നൂലെടുത്ത് തമ്പിരി കൂട്ടി വള്ളി നൂലാക്കി പിരിച്ച് അച്ഛന്റെ കയ്യിൽ കൊണ്ടുകൊടുത്ത അച്ഛൻ കയ്യാലെ ചിരട് കെട്ടി ഓമന പേരും വിളിച്ചേ മതിയാവോ എന്ന് വിഷുവിങ്കിൽ പിറന്ന പൊന്നുണ്ണി അരുളി ചെയ്യുന്ന ഒരു നേരത്തെ ആയത് കേട്ട പാർവതി മാതാവല്ലേ പാർവതി മാതാവ് ഉടുത്തിരിക്കുന്ന മഞ്ഞ പൂന്തുകിലാടയുടെ നാൽവിരൽ ചെയ്തി എകർന്ന നൂലെടുത്തു തമ്പിരി കൂട്ടി വള്ളി നൂലാക്കി പിരിച്ചു അച്ഛന്റെ കയ്യിൽ കൊണ്ടുകൊടുത്തു ശ്രീ പരമേശ്വരൻ തിരുവടി നല്ലച്ഛൻ കയ്യാലെ ഉണ്ണി ശ്രീമകന്റെ അറിയിലല്ലേ പേരും വിളിച്ചു വിഷുവെങ്കിൽ പിറന്ന പൊന്നുണ്ണി വിഷുമായി പൊന്നുണ്ണി വിഷുമായ ചാത്ത പൊന്നുണ്ണി വിഷുമായി എന്നിങ്ങനെ 3 പേരും 3 പേരും കൂട്ടി വിളിച്ചു ശേഷമുള്ള കുട്ടികൾക്കൊക്കെ പേർ വിളിക്കുന്നു ശ്രീ പരമേശ്വരൻ തിരുവടി നല്ലച്ഛൻ ആദ്യകുട്ടി അനാദ്യകുട്ടി തീക്കുട്ടി പൂക്കുട്ടി ഉഗ്രക്കുട്ടി പന്തലൂർ കുട്ടി ഇളവള്ളിക്കുട്ടി കാട്ടുപാടൻകുട്ടി കുട്ടി കുട്ടി ഓടുംകുട്ടി ചാടുംകുട്ടി പൊന്നാതി കരിക്കുട്ടി നെയ്ക്കും കുട്ടി ഇരിക്കും കുട്ടി കെടുക്കും കുട്ടി അഖിലാണക്കുട്ടി പറക്കുട്ടി പൊന്നാതി കരിക്കുട്ടി അച്ഛന്റെ അരിയത്തിൽ നിന്ന് ആടിയോടി അണി വളരുവാൻ കാലമാകുന്നിതേ മൂലാ